ഇതാണ് നമ്മൾ ലൈറ്റിനിങ് പ്രൊട്ടക്ഷൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഉയരമുള്ള ഭാഗത്ത് നമ്മൾ മെഷ് അടിച്ചിരിക്കുകയാണ്. IEC സ്റ്റാൻഡേർഡാണ് ഇത്. കേരള ഇൻസ്പെക്ടറേറ്റ്, കർണാടക ഇൻസ്പെക്ടറേറ്റ്, തമിഴ്നാട് ഇൻസ്പെക്ടറേറ്റ് എല്ലാം അപ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതിന് മുകളിൽ ഒരു 2 മീറ്റർ ഹൈറ്റുള്ളൊരു IEC സ്റ്റാൻഡേർഡിലുള്ള ഒരു ലൈറ്റിനിങ് റോഡ് ചെയ്തിരിക്കണം. 16 mm വരുന്ന റോഡാണ്. പിന്നെ അതിന് 2 ഗ്രൗണ്ടിങ് ഉണ്ട്. രണ്ട് ഡൗൺ കണ്ടക്ടർ ഗ്രൗണ്ടിലേക്ക് ഇറക്കും. ഇത് എർത്ത് ചെയ്യും. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്ന സിസ്റ്റം. പിന്നെ ബിൽഡിങ്ങിന് ഉള്ളിൽ നമ്മൾ സർജ് അറസ്റ്റും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിൽ കൂടെയുള്ള ആ ഒരു ഇൻറ്റേർണൽ സർജ് പ്രൊട്ടക്ഷൻ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. നല്ലൊരു പാക്കേജാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇവിടെ എർത്ത് ചെയ്തിട്ടിരിക്കുന്ന കാട്ടിത്തരാം. ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് 17.2 mm 250 മൈക്രോൺസിൻ്റെ കോപ്പർ കോട്ടഡ് റോഡ് 3 റോഡാണ് നമ്മൾ എർത്ത് ചെയ്തിരിക്കുന്നത്. അത് 3 മീറ്റർ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ എർത്ത് ചെയ്തിരിക്കുകയാണ്. 3 റോഡ് ഇൻ്റർലിങ്ക് ചെയ്യും. പിന്നെ ബിൽഡിങ്ങിന് ചുറ്റും നമ്മൾ GS സ്ട്രിപ്പ് ഇട്ട് എക്വിപൊട്ടൻഷ്യൽ ബോണ്ടിങ്ങും ചെയ്യും. ഞാൻ കാട്ടിത്തരാം. ഇതാണ് എർത്ത് ചെയ്തിരിക്കുന്നത്. 3 മീറ്റർ ഡിസ്റ്റൻസ് ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഈ എർത്തിൽ നിന്ന് ബിൽഡിങ്ങിന് ചുറ്റും 25x3 GS സ്ട്രിപ്പ് ഇട്ട് ഇൻ്റർലിങ്ക് ചെയ്യും. ഇൻ്റർലിങ്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ സമീപത്തൊക്കെ നിൽക്കുന്ന മരങ്ങളിലൊക്കെ മിന്നലടിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറാതിരിക്കും. ഓക്കെ.